നമസ്കാരം. ഓട്ടപ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൊട്ടിഘോഷിച്ച് കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്ന കേരളയിലാണല്ലോ ഇപ്പോൾ വലിയ വിവാദവും സംസാര വിഷയമൊക്കെ ആയിരിക്കുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് പിണറായി വിജയൻ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൗര പ്രമുഖരെയൊക്കെ വിളിച്ചു വരുത്തി. അല്ല, ആരാ ഈ പൗര പ്രമുഖർ? അവർക്ക് താല്പര്യമുള്ള കുറച്ച് പേരെയൊക്കെ വിളിച്ചു വരുത്തി, അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചു എന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ ഈ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ, അതായത് കേരളത്തിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ, നഷ്ടപരിഹാരമായിട്ട് വമ്പൻ വാഗ്ദാനങ്ങളൊക്കെയാണ് അവർ നൽകിയിരിക്കുന്നത്. ഇരട്ടി തുകയൊക്കെ നൽകാം, തത്തുല്യമായിട്ടുള്ള തുകയും ഒപ്പം വീടുമൊക്കെ വെച്ച് തരാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്ന ഈ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഇതൊക്കെ സത്യമാണ് എന്ന് കരുതുന്ന പ്രബുദ്ധ മലയാളികളോടായിട്ട് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം. നമ്മുടെ ഈ നാട്ടിലും ദേശീയപാതാ വികസനം നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്, ഇനിയും നടക്കും. അതിനോടനുബന്ധിച്ച് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അതിന് പറഞ്ഞിരിക്കുന്ന അതേ നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടുണ്ട് ജനങ്ങൾക്ക്. അതൊരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആരാണ് ആ തുക നൽകിയത് എന്നാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. അതിന് ബഹുഭൂരിപക്ഷം തുകയും നൽകിയത് കേന്ദ്ര സർക്കാരാണ്. അവിടെ കേന്ദ്രം പറഞ്ഞു, കേന്ദ്രം വാക്കുപാലിച്ചു. ഇനി ഇവിടെ നഷ്ടപരിഹാര തുക തരാം എന്ന് പറയുന്നത് ആരാണ്? കേരള സർക്കാരാണ്, പിണറായി വിജയനാണ് പറയുന്നത്. ഇനി ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരുന്ന സമയത്ത് തന്നെ, കാലത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്ന അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്തിരുന്ന ഏതെങ്കിലും ഒരു കാര്യം അദ്ദേഹം പാലിച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. മൂലമ്പള്ളിയിൽ കുടിയിറക്കപ്പെട്ട പാവപ്പെട്ടവരെ പറ്റി നമുക്കറിയാം. അവരെ പുനരധിവസിപ്പിച്ചിരുന്നോ? നഷ്ടപരിഹാരം കൊടുത്തിരുന്നോ? ആലോചിക്കണം. വിദേശത്ത് പ്രവാസികൾക്ക്, അവരുടെ ജോലി നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് 6 മാസത്തെ ശമ്പളം കൊടുക്കാമെന്ന് മൈക്ക് കെട്ടിവെച്ച് കൊട്ടിഘോഷിച്ചാണ് പിണറായി വിജയൻ. കിട്ടിയിരുന്നോ ആർക്കെങ്കിലും? പോട്ടെ, അതും പോട്ടെ. BSNL സിം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, തുച്ഛമായിട്ടുള്ള വിലയ്ക്കുള്ള സിം. അതെങ്കിലും പറഞ്ഞ പ്രകാരം എല്ലാവർക്കും കൊടുത്തിരുന്നു? ഇല്ല. പറയാൻ ഇനിയും ഉണ്ട് ഒരുപാട്. ഇതേപോലെ തന്നെ വാഗ്ദാനം ചെയ്തിട്ട് വാക്സിൻ, കേരളത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള വാക്സിൻ ഇവിടെ അവർ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു, നിർമ്മിക്കുമെന്ന് പറഞ്ഞു. കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവസാനം ഇവിടെ വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കും എന്ന് വരെ തള്ളിമറിച്ചു. അതിനു മുമ്പ് ക്യൂബയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമെന്ന് പറഞ്ഞു, ക്യൂബൻ വാക്സിൻ ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ചെയ്തോ? നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്കറിയാമോ? ഇല്ല. അതിനു മുമ്പ് തന്നെ ഇവിടെ എയർ കേരള എന്നൊരു സംഗതി, പദ്ധതി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ അറിവിൽ അങ്ങനെയൊരു സംഗതി ഇപ്പോൾ നടക്കുന്നുണ്ടോ? നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, കോക്കോണീസ് ലാപ്ടോപ്പാണ്, K4, ലൈറ്റ് മെട്രോ. ഇപ്പോൾ എത്രയോ വർഷമായിട്ടുള്ള സ്മാർട്ട് സിറ്റി പോലും ഏതവസ്ഥയിലാണെന്നൊരു പിടിയില്ല. നിലവിൽ തന്നെ ഈ സംസ്ഥാനം കടത്തിൽ നിന്ന് കടത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥാനത്താണ്, നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ കൊച്ചി മെട്രോയുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പം അതിൻ്റെ അധികാരികൾ തന്നെ പറയുന്നുണ്ട്. ഒരു ദിവസം 1 കോടി രൂപ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് കൊച്ചിൻ മെട്രോ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കേന്ദ്ര സർക്കാർ സമാന്തരമായിട്ടൊരു 3rd ലൈനും കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതാണ്ട് ശരാശരി 160 കിലോമീറ്റർ വേഗത്തിൽ ഓടുന്ന ട്രെയിനാണ് അത്, കേന്ദ്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് വരികയും ചെയ്യും. അതും കൂടെ വരാനുള്ളപ്പോഴാണ് ഈ സിൽവർ ലൈൻ എന്ന ഉടായ്പുമായിട്ട് ഈ സർക്കാർ, ഇടത് സർക്കാർ മുന്നോട്ട് വരുന്നതും ഇതുപോലുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നതും. ഇങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളിൽ പെട്ടുവിടലുമ്പോൾ ഏറ്റവും കുറഞ്ഞത് മിനിമം വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിച്ചവർക്ക് വാഗ്ദാനം ചെയ്തിരുന്ന 10,000 രൂപ വെച്ചെങ്കിലും എല്ലാവർക്കും കിട്ടിയോ എന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് വേണം ഇതുപോലുള്ള ഉടായ്പിൽ കൊണ്ട് തലവെച്ചു കൊടുക്കാൻ. ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ നിമിഷ ഫാത്തിമ എന്നൊരു ഒരു സ്ത്രീയെപ്പറ്റി ഇവിടെ ഒരുപാട് ചർച്ചയൊക്കെ നടന്നിട്ടുണ്ട്. നിമിഷ എന്ന വ്യക്തി വിവാഹിത ഒരു മുസ്ലിമിനെ വിവാഹം കഴിച്ചു, ഫാത്തിമയായി, പിന്നീട് തീവ്രവാദി സംഘടനയായ ISൽ പോയി ചേർന്നു. അങ്ങനെ ഇതേ സമാനമായിട്ടുള്ള രീതിയിൽ ഒരെണ്ണം ബാംഗ്ലൂരിൽ, അതായത് കർണാടകയിൽ നടന്നിരിക്കുന്നു. അത് പക്ഷേ അവിടുത്തെ കോൺഗ്രസ് MLA, നിരവധി നമ്മുടെ കോൺഗ്രസ് MLA ആയിരുന്ന ഒരു വ്യക്തിയുടെ മകൻ്റെ ഭാര്യയാണ്. അവരുടെ പേര് മറിയം എന്നാണ്, ഇപ്പോൾ മാറ്റപ്പെട്ടിരിക്കുന്ന പേര് മറിയം എന്നാണ്. അവരുടെ ശരിക്കുള്ള പേര് ദീപ്തി മർള എന്നായിരുന്നു. ആ ദീപ്തി മർള ഒരു മുസ്ലിമിനെ കെട്ടുകയും അതുവഴി മുസ്ലിമായി മതം മാറുകയും പിന്നീട് തീവ്രവാദ സംഘടനകളിൽ ചേരുകയാണ് ചെയ്ത്, ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലവ് ജിഹാദിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണതെന്ന് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നാലും ലവ് ജിഹാദ് ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് അതിനെപ്പറ്റി പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കത്തുള്ളത്. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, നമുക്ക് ഏവർക്കും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിത്വമായിരുന്നു PT തോമസ്. അദ്ദേഹം അന്തരിച്ചു.
അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം അദ്ദേഹത്തിൻ്റെ ഉറ്റസുഹൃത്തിനോട് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. നല്ല കാര്യം. അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഈ ആചാര ചടങ്ങുകൾ, അത് മതപരമാകട്ടെ സർക്കാർ കൊടുക്കുന്ന ചടങ്ങുകളാകട്ടെ, ഈ വെടിവെപ്പ് അങ്ങനെയുള്ള തോക്കുകൊണ്ടുള്ള ആചാരവെടി, റീത്ത് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു, മതപരമായിട്ടുള്ള ഒരു ആചാരം വേണ്ടാന്ന് പറഞ്ഞു, എല്ലാം നല്ല കാര്യം തന്നെ. പിന്നെ അവസാനമായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ചന്ദ്രകളം എന്നുള്ള പാട്ട്, ഇതെല്ലാം ഓക്കെയാണ്. ഈ മതാചാര പ്രകാരമല്ലാതെ തന്നെ ശവശരീരം അഗ്നിയിൽ ദഹിപ്പിക്കാൻ പറ്റും, അതായത് ഈ ചീത ഒരുക്കി അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു. പക്ഷേ പിന്നീട് അതുവരെ ഓക്കെയാണ്, അതുവരെ സംഗതി ഓക്കെയാണ്. അത് കഴിഞ്ഞു ഈ ചിതാഭസ്മം എടുത്തു ഒരു കൂട്ടർ ഹൈന്ദവ രീതിയിൽ അത് നിമജ്ജനം ചെയ്യുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചിതാഭസ്മത്തിൻ്റെ ഒരു ഭാഗം പള്ളി സെമിത്തേരിയിൽ അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ കുഴിമാടത്തിനരികെ വെക്കണം എന്ന് പറയുന്നു. അതുമായിട്ട് കോൺഗ്രസ്സിൽ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ പേര് ഷിയാസ് എന്നാണ്, ആ ഷിയാസ് അത് പാലിക്കുന്നു. അക്കൂട്ടത്തിൽ നിലവിളക്ക്, ചിതാഭസ്മം, സെമിത്തേരി, ഇങ്ങനെ ഒരു രീതിയിലും കണക്റ്റ് ആവാത്ത കുറേ സംഗതികളൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം എന്ന രീതിയിലാണ് ഇതെല്ലാം നടപ്പിലാക്കി. ഇതിനു മുമ്പ് പലരുടെയും അന്ത്യാഭിലാഷങ്ങൾ നമുക്കൊക്കെ ഇവർക്കും അറിയാമായിരുന്നു, പക്ഷേ അതൊന്നും ഇവർ ചെയ്തിട്ടില്ല. സുഗതകുമാരിയുടെ കാര്യത്തിലാട്ടെ, അതുപോലെ തന്നെ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കാര്യത്തിലാട്ടെ, അവരുടെ ഒന്നും അന്ത്യാഭിലാഷം രീതിയിലല്ല അവരുടെ മൃതദേഹങ്ങൾ അടക്കിയിരുന്നത്. ഇവിടെ പക്ഷേ അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന് പറയപ്പെടുന്ന ആ രീതിയിൽ തന്നെ അടക്കാൻ ശ്രമിച്ചിരുന്നു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്, പൊതുവേ ക്രിസ്ത്യാനികളെ പറ്റി പറയുമ്പോൾ അത്ര വലിയ പ്രതികരണ ശേഷിയൊന്നും ഇല്ലാത്തവരാണെന്നാണ് എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവരുടെ നെഞ്ചത്തേക്ക് കുതിര കയറാം എന്നാണ് കരുതിയിരിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, ഇപ്പോൾ പി ടി തോമസിന് പകരം ഒരു മുസ്ലിം കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു മുസ്ലിമാണ് മരണപ്പെട്ടിരിക്കുന്നത്, അദ്ദേഹം ഇങ്ങനെ അന്ത്യാഭിലാഷം പോകട്ടെ പറഞ്ഞിരിക്കുന്നു, എന്നെ ഇതുപോലെ ചിതയിൽ വെച്ച് എൻ്റെ ശരീരം ദഹിപ്പിക്കുക, അതിനുശേഷം അതിൽ നിന്ന് കുറച്ച് ചിതാഭസ്മം എടുത്തിട്ട് എൻ്റെ ഉമ്മയുടെ കബറിടത്തിൽ കൊണ്ട് വെക്കണം എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഷിയാസ് എന്ന വ്യക്തി ഇതേപോലെ കാണിക്കുമായിരുന്നോ എന്നാണ് നമ്മളത് ചിന്തിക്കേണ്ടത്. ഇപ്പോഴും ഈ ഒരു വിഷയത്തിൽ അവർ വലിയ പ്രതികരിക്കാറൊന്നും പോണില്ല. പക്ഷേ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഒരു സമുദായത്തിൻ്റെ നെഞ്ചത്തേക്ക് കുതിര കയറുകയല്ലേ എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ ഒട്ടും സംശയിക്കേണ്ടി വരത്തില്ല, അങ്ങനെ തന്നെയായിരുന്നു എന്ന് കാണാം. എന്നാലും പി ടി തോമസ് പറഞ്ഞാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലേഷം പോലെ അങ്ങനെ തന്നെ ചെയ്തു. പക്ഷേ ഇതൊക്കെ ഈ ഒരു സൈഡിൽ അല്ലെങ്കിൽ മറ്റൊരു സൈഡിലും നടന്നേക്കാം, പക്ഷേ മറ്റൊരു കൂട്ടരാണോ എങ്കിൽ ഇതേപോലെ നടക്കുമായിരുന്നോ എന്നാണ് കേരള സമൂഹം ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോയിൻ്റ് ഇരിക്കുന്നത്. അല്ലാതെ ആ ചെയ്തതിനകത്ത് നമ്മളൊരു കുറ്റവും കാണുന്നില്ല, ഒന്നും പറയാനില്ല അതിനെപ്പറ്റി, ഒരു യാതൊരു കമൻറ്റും പറയാനില്ല. പക്ഷേ ഇതൊക്കെ ചിലർക്ക് മാത്രമല്ലേ ബാധകം എന്നാണ് ചിന്തിക്കേണ്ടത്. ഇനി നമ്മുടെ സംസ്ഥാനത്തെ കോവിഡിനെ കണക്ക് പറയുകയാണെങ്കിൽ ഇന്ന് 3640 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കുന്നത് 5.11%. മരണം 30 സർക്കാർ തന്നെ തരുന്ന വിവരങ്ങൾ. അതിനിടയ്ക്ക് ഈ അപ്പീൽ കൊടുത്ത് പ്രകാരം ഉള്ള ഈ മരണങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് ഒന്നിച്ച് പുറത്തുവിടാറുണ്ട്. ഇന്ന് 400 മുകളിൽ കോവിഡ് മരണങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം 50,000 അടുത്തെത്തുന്നു കോവിഡ് മൂലം മരണപ്പെട്ടവരുടെ എണ്ണം. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ശുഭരാത്രി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.